പുതിയതായി ചുമതലയേറ്റ ദക്ഷിണ റെയിൽവേയുടെ ജനറൽ മാനേജർ ആർ എൻ സിംഗാണ് കൊല്ലം ചെങ്കോട്ട റെയിൽപാതയിൽ തിങ്കളാഴ്ച സന്ദർശനം നടത്തിയത്. എന്നാൽ പുനലൂർ സ്റ്റേഷനിൽ പരിശോധനയ്ക്കെത്തുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നുവെങ്കിലും സ്റ്റേഷനിൽ ഇറങ്ങാതെ അദ്ദേഹം ചെന്നൈക്ക് മടങ്ങി. ഞായറാഴ്ച രാത്രി വിമാനമാർഗം തിരുവനന്തപുരത്തെത്തിയ ജനറൽ മാനേജർ തിങ്കളാഴ്ച രാവിലെ പാർലമെന്ററി കമ്മിറ്റി യോഗത്തിൽ പങ്കെടുത്തു. തുടർന്നാണ് കൊല്ലം ചെങ്കോട്ട പാതയിൽ പ്രത്യേക തീവണ്ടിയിൽ ജി എം സന്ദർശനം നടത്തിയത്. കൊട്ടാരക്കര സ്റ്റേഷനിലെത്തിയ ജി എം കുറച്ചുനേരം സ്റ്റേഷനിലെ നിർമ്മാണ പ്രവർത്തനങ്ങളും മറ്റും നേരിട്ട് കണ്ട് വിലയിരുത്തി. അമൃത് ഭാരത് പദ്ധതിയിലടക്കം ഉൾപ്പെടുത്തി പുനരുദ്ധരിക്കുന്ന പുനലൂർ റെയിൽവേ സ്റ്റേഷനിൽ അദ്ദേഹം പരിശോധനയ്ക്ക് എത്തുമെന്നായിരുന്നു നേരത്തെ റെയിൽവേ അധികൃതർക്ക് നൽകിയിരുന്ന അറിയിപ്പ്. അതിനാൽ ജി എം എത്തുമെന്ന പ്രതീക്ഷയിൽ പ്രത്യേക സുരക്ഷാ സംവിധാനങ്ങൾ വരെ ഒരുക്കി ഉദ്യോഗസ്ഥർ കാത്തുനിന്നു. എന്നാൽ സമയം വൈകിയതിനാൽ പുനലൂരിലെ പരിശോധന റദ്ദാക്കി ജി എം നേരെ ചെന്നൈക്ക് മടങ്ങുകയായിരുന്നു. രാജ്യത്തെ 1000 ചെറിയ റെയിൽവേ സ്റ്റേഷനുകൾ ഉന്നത നിലവാരത്തിൽ നവീകരിക്കുന്ന പദ്ധതിയാണ് അമൃത് ഭാരത്. കൊല്ലം ചെങ്കോട്ട പാതയിൽ പുനലൂർ റെയിൽവേ സ്റ്റേഷനാണ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിക്കുന്ന ഏക സ്റ്റേഷനും. അതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾക്ക് നേരത്തെ തുടക്കം കുറിച്ചിരുന്നു. ഫോക്സ് ടി വി ന്യൂസ് ബ്യൂറോ, പുനലൂർ.